ഹലോ വെൽക്കം ടു Zeba Diaries. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ടർക്കിഷ് ഗ്രില്ലിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഓവനിൽ ബേക്ക് ചെയ്യാനും ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു ഫ്ലേവേർഡ് റൈസ്, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്ലേവേർഡ് റൈസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ റൈസിൻ്റെ കൂടെ സെർവ് ചെയ്യണം എന്നില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ബ്രെഡിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ നിങ്ങൾക്ക് എടുക്കാം ചിക്കൻ്റെ കൂടെ. പക്ഷേ ഇതൊരു സിമ്പിളായിട്ടുള്ള റൈസാണ്, അതുകൊണ്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കീപ് വാച്ചിങ്. അപ്പോൾ ഞാനിവിടെ ഇപ്പം 1 കിലോൻ്റെ ഒരു ചിക്കൻ എടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് നടു മുറിച്ചിട്ട് ചെസ്റ്റിൻ്റെ ഭാഗം മുറിച്ചിട്ട് ഇങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം നല്ലപോലെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് വിനീഗറിലൊന്നിട്ടിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ കഴുകൽ. ഞാൻ എപ്പോഴും പറയാറുണ്ട് അത്. എന്നിട്ട് നമുക്കൊരു എക്സസ് വാട്ടർ, നമുക്ക് വെള്ളമൊന്നും പാടില്ല, വെള്ളമൊക്കെ നമുക്കൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ കിച്ചൺ ടവൽ വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ തന്നെ മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുൾ ചിക്കൻ്റെ മേലെയും ചെയ്യാം ഈ ഒരു മസാല മാരിനേഷന്. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസസ് ആക്കി മുറിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇത് ഞാനിങ്ങനെ മുറിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാരിനേഷനാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാനിപ്പോൾ ഈ 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. 1 കപ്പ് തൈരാണ് ഇത് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഞാൻ ഒലിവ് ഓയിലൊന്നും അല്ല എടുത്തിട്ടില്ല, നോർമൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം മറ്റേ ചില്ലി ഫ്ലേക്സ്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡറാണ്. 1 ടീസ്പൂൺ പാപ്രിക്ക ഇല്ലാത്തവർ നമ്മളുടെ ചില്ലി പൗഡർ യൂസ് ചെയ്യുക കേട്ടോ. അപ്പം എരിവൊക്കെ നിങ്ങൾ പിന്നെ അതനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് ചെയ്യുക. പിന്നെ വേണ്ടത് നമുക്കൊരു 1.5 ടീസ്പൂണോളം ക്യുമിനാണ്. പൊടിയുള്ളവർക്ക് പൊടി ഉപയോഗിക്കാം, എൻ്റെ അടുത്ത് പൊടിയില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ചതച്ചിട്ടിട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെയാണ് നമ്മളുടെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് പരട്ടി കൊടുക്കുക. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചിക്കനിൽ അധികം വെള്ളം ഇല്ലാണ്ട് നോക്കുക. വെള്ളം ഒന്ന് കിച്ചൺ ടവൽ വെച്ചിട്ടോ കിച്ചൺ ടിഷ്യൂ വെച്ചിട്ടോ ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഒപ്പിയെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഈ മാരിനേറ്റ് ഒന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പം നമ്മൾ സ്ലിറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ചിക്കനിൽ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഈ മാരിനേറ്റ് മൊത്തമായിട്ട് നമ്മൾ ചിക്കൻ്റെ മേലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിതിപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. തലേ ദിവസം രാത്രി പരട്ടിയിട്ട് പിറ്റേ ദിവസം വൈകിട്ടാണ് ഇത് പുറത്തേക്ക് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും ചെയ്യുക. അപ്പോഴാണ് ചിക്കൻ നല്ലപോലെ സോഫ്റ്റ് ആവുക. അപ്പോൾ ഞാൻ നല്ലോണം ക്ലിങ് ഫിലിം വെച്ച് റാപ്പ് ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. എന്നിട്ട് യൂസ് ചെയ്യാവുന്നതിൻ്റെ മുന്നേ 1 മണിക്കൂർ മുമ്പൊക്കെ തണുപ്പൊന്ന് വിടാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഈ ചിക്കൻ ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂറായി. തണുപ്പൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഗ്രില്ല് ചെയ്യാൻ വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാരിനേറ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരു രാത്രി മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, അതല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാരിനേഷൻ ചിക്കനായിട്ട് ഒന്ന് നല്ലപോലെ ബ്ലെൻഡായി നല്ലപോലെ ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിത് ഇനി ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു ഗ്രിൽ റാക്കിലാണ് ഇത് വെക്കാൻ പോകുന്നത്. നമ്മളുടെ അവനിലാണ് ചെയ്യാൻ പോകുന്നത്. പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അവന്. അടിയിൽ കാണുന്ന ട്രേ ജസ്റ്റ് ഒരു എന്താ പറയുക സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഗ്രിൽ റാക്കിൽ ചിക്കൻ വെക്കുമ്പം അതിൻ്റെ മാരിനേഷനൊക്കെ ഇങ്ങനെ അടിയിലേക്ക് ഉറ്റി വീഴും. അപ്പം അവൻ കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ക്ലീനിങ് പ്രോസസ്സ് കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ടും കേട്ടോ ഇങ്ങനെ ചെയ്തത്. അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ വെച്ചതിന് ശേഷം ബാക്കി വരുന്ന മാരിനേറ്റൊക്കെ ഒന്ന് ചിക്കനിലേക്ക് പരട്ടി വെക്കുക. വെള്ളം ഊർന്ന് വീണിട്ടുണ്ടാവും, അത് വേണ്ട. മാരിനേറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ, ഒന്ന് പരട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്ന് ഗ്രില്ല് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനൊരു 180 ഡിഗ്രീസിലൊരു 35 to 40 മിനിറ്റ്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം നമുക്ക് നമ്മുടെ ചിക്കൻ കുക്ക് ചെയ്യണം അത്രത്തോളം നമുക്ക് വെക്കാം. ഇനി ഇത് ബാർബിക്യൂ ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാർബിക്യൂ പുറത്ത് വെച്ചിട്ട് ബാർബിക്യൂ ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനും പെർഫെക്റ്റ് ആണ് ഈ റെസിപ്പി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റൈസ് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ബാസ്മതി റൈസ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയിട്ട് പൊതിർത്തി ഒന്ന് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഫസ്റ്റ് നമുക്ക് വേണ്ടത്. പിന്നെ ഞാനിവിടെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളുടെ കുറച്ച് ഓയിൽ ഒഴിക്കണം, ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇടുന്നുണ്ട്. ബട്ടർ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ വരും റൈസിന്, അതുകൊണ്ടാണ് ബട്ടർ ഇടുന്നത്. അപ്പം കുറച്ചേ ഉള്ളൂ ബട്ടർ ഓയിലൊക്കെ, പക്ഷേ ഈ ചട്ടിയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ട് കുറേ ഉള്ള പോലെ തോന്നും കേട്ടോ. അതിലേക്ക് 1.5 ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതിട്ടിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂണോളം ഇഞ്ചി ചതച്ചതും. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റിയിട്ട് അതിലേക്ക് പിന്നെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള വലിയുള്ളി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ആഡ് ചെയ്യേണ്ടത് ക്രഷ്ഡ് ചില്ലിയാണ്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ക്രഷ്ഡ് ചില്ലി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൈസിന് എത്രത്തോളം എരിവ് വേണോ അത്രത്തോളം ആഡ് ചെയ്യാം. പക്ഷേ ഇതൊരു ഭയങ്കര സ്പൈസി ആയിട്ടുള്ള റൈസ് അല്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുകയാണ് ഈ ഒരു ക്രഷ്ഡ് ചില്ലി. അപ്പോൾ നമ്മുടെ ഈ ക്രഷ്ഡ് ചില്ലിൻ്റെ ഈ കുത്തുന്ന മണം ഉണ്ടല്ലോ, അതൊന്ന് മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവണം, ചില്ലി ഒന്ന് നല്ലപോലെ ആ ഒരു പച്ചച്ചോയൊക്കെ മാറി നല്ല കുത്തുന്ന മണമൊക്കെ ഒന്ന് മാറി നല്ല സോഫ്റ്റ് ആവണം. എണ്ണയൊക്കെ അങ്ങനെ കണ്ടോ വേർതിരിഞ്ഞ് വരും. ഇത് പിന്നെ സ്റ്റോക്കാണ്, നമ്മൾ ഈ സ്റ്റോക്കിലാണ് നമ്മൾ ഈ ഒരു റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 കപ്പ് റൈസിന് ഞാനിവിടെ 3.5 കപ്പ് സ്റ്റോക്കാണ് എടുത്തിട്ടുള്ളത്. പൊതിർത്തിയ റൈസാണ്, നമ്മളുടെ റൈസ് ഒരുപാട് അങ്ങോട്ടേക്ക് ഉടഞ്ഞൊന്നും പോകണ്ട, അതുകൊണ്ടാണ് 3.5 കപ്പ് റൈസ് എടുത്തത്. അപ്പോൾ നമ്മളുടെ ഈ വഴറ്റി വെച്ച ഉള്ളിയിലേക്കും മറ്റേ ക്രഷ്ഡ് മുളകിലേക്കും നമ്മൾ ഈ വാർത്ത് വെച്ച അരി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വറുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ സ്റ്റോക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ചിക്കൻ സ്റ്റോക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റോക്ക് എടുക്കാം. ഇപ്പം നോൺ വെജിറ്റേറിയൻ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ സ്റ്റോക്ക് എടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ പച്ചവെള്ളം എടുത്താലും മതി. ഈ ഒരു അളവ് തന്നെ, സെയിം അളവ് തന്നെ എടുക്കാം. ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് ഹോം മെയ്ഡ് ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ചെയ്യലാണ്, ഫ്രീസ് ചെയ്യലാണ്. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പം നമ്മളുടെ ഈ ഒരു ഇത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ചൂടാക്കിയിട്ടാണ് ആഡ് ചെയ്യുന്നത് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റോക്ക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റോക്ക് ഉണ്ടാക്കിയപ്പോൾ ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക, അത് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ അരി അങ്ങോട്ടേക്കും വല്ലാണ്ട് അങ്ങോട്ടേക്ക് ഒട്ടിപ്പിടിക്കില്ല, നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴായാലൊക്കെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് മല്ലിയില, ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ഫ്രഷ് മല്ലിയില ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തീ ഒന്ന് മീഡിയം ഫ്ലെയിം ആക്കുക. മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. പിന്നെ പറയാനുള്ളത് ചിക്കൻ്റെ ക്യൂബ്സ് വെച്ചിട്ട് സ്റ്റോക്ക് ഉണ്ടാക്കുമല്ലോ, മാഗി അങ്ങനത്തെ ചിക്കൻ്റെ ക്യൂബ്സ് വെച്ചിട്ട് സ്റ്റോക്ക് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 4 കപ്പിന് 2 ക്യൂബ്സ് വെച്ചിട്ടാണ് സ്റ്റോക്ക് ഉണ്ടാക്കുക. ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല, പക്ഷേ എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ക്യൂബ്സ് യൂസ് ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളുടെ അരിയും വെള്ളവും ഒരേ ലെവലിൽ എത്തുമ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസ് ബട്ടർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ താത്തി കൊടുക്കുക. അത് നല്ലൊരു ഫ്ലേവർ തരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് തീ നല്ലപോലെ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു കിച്ചൺ ടവൽ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മളുടെ മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് നമ്മളുടെ ഈ ഒരു വെള്ളം നമ്മളുടെ മുടിയിലേക്ക് എത്തിയിട്ട് അതിൽ നിന്ന് പിന്നെയും വെള്ളം ഇറങ്ങാണ്ടിരിക്കാനും നല്ലപോലെ ടൈറ്റായിട്ട് കിടന്ന് നമ്മളുടെ ആ ഒരു റൈസ് അതിൽ വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റും. പിന്നെ വെള്ളവും റൈസും ഒരേ ലെവലിൽ എത്തുമ്പോൾ നമ്മളത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ലോണം കറക്റ്റ് വേവിൽ അരികളൊക്കെ വിട്ട് നിൽക്കുന്ന ഇങ്ങനത്തെ ഒരു അടിപൊളി റൈസ് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിക്കൻ്റെ കൂടെ അല്ലെങ്കിൽ ഇപ്പം വെറുതെ ഒരു പുലാവ് പോലെയൊക്കെ തന്നെ നമുക്ക് കഴിക്കാം. ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വെറുതെ ചിക്കൻ ഫ്രൈ മാത്രം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ മാത്രം ഉണ്ടെങ്കിലോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റൈസാണിത്. അപ്പം ഞാനിത് സെർവ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചിക്കൻ ഗ്രില്ലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ അറബിക് ഡിഷസ് ഒക്കെ സെർവ് ചെയ്യുന്ന പോലെ വലിയൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ ചോറിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡായിട്ട് നമുക്ക് കുറച്ച് പുതിനയൊക്കെ ഇട്ടിട്ട് കുറച്ച് മോര് പോലെ അടിച്ചെടുത്താലൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ഒരു സാലഡൊക്കെ ഉണ്ടെങ്കിൽ. അതേപോലെ നമ്മളിങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പം ഒന്ന് സൂക്ഷിക്കുക, ഒന്ന് മെല്ലെ എടുത്തിട്ട് കൊടുക്കുക. കാരണം ചിക്കൻ അത്രയും സോഫ്റ്റ് ആയിരിക്കും, അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുമ്പം ചിലർക്ക് നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇഷ്ടം, അപ്പം അത്
നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് ഗ്രിൽ ചെയ്തെടുക്കുക. ഇനി അവനില്ലാത്തവരാണ്, ബാർബിക്യൂ ചെയ്യാനില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രൈ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചെറിയ തീയിൽ നമ്മളുടെ ഈ ഒരു കോഴി നമുക്ക് ഗ്രിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് എനിക്കൊന്ന് ഫുള്ളാക്കാണ്ട് ചെറിയ പീസസ് ആക്കിയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ സ്റ്റേ ട്യൂൺ ടു സേബ ഡയറീസ്. ടേക്ക് കെയർ ആൻഡ് ബൈ.